إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മുഴുവൻ സദുദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്‌ലിസ് അൽഹംദുലില്ലാഹ് റാഹത്തായ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരൊക്കെ ആത്മാർത്ഥമായി ഇഖ്ലാസുള്ളവരായി ചെല്ലണം. എന്നാൽ മാത്രമേ അതിന് ധാരാളം പ്രതിഫലങ്ങൾ അല്ലാഹു നൽകുകയുള്ളൂ. അതിലൂടെ ഒരുപാട് ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് നല്ല ആത്മാർത്ഥമായി നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കണം. പരമാവധി നമ്മുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ ദുആഉൽ ഖർബ് ചൊല്ലണം. നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ മനസ്സിൽ കരുതി ദുആഉൽ ഖർബ് ചൊല്ലണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹു. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയാരാമമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. മണ്ണറ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ ദൂരീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളിൽ നിന്നൊക്കെ മോചനം നൽകണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, ഞങ്ങളിൽ പലരും രോഗികളാണ്. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. ആരെല്ലാം എവിടെയെല്ലാം രോഗികളായി കഴിയുന്നവരുണ്ട്, വലുതും ചെറുതുമായ മുഴുവൻ രോഗങ്ങൾക്കും ശിഫാ നൽകണേ അല്ലാഹ്. കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹ് പടച്ച തമ്പുരാനെ, ഞങ്ങൾക്ക് നീ പെട്ടെന്ന് മരിപ്പിക്കല്ല. അപകടങ്ങളിൽ പെടുത്തല്ല. ആപത്ത് മുസീബത്തുകളിൽ പെടുത്തല്ല. ദുരന്തങ്ങൾ തന്ന് പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ വീടുകളിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നിലനിർത്തി തരണേ, വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് നീ സ്വന്തമായി വീട് കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾക്കെല്ലാം പൂർണ്ണ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആ നബിത്തങ്ങളെ ഒന്ന് കാണാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ആ നബിത്തങ്ങളുടെ മദീന മുനവ്വറയിലെത്താനും അവിടുന്ന് പടച്ച തമ്പുരാനെ എല്ലാ വിധേനയുള്ള സ്വലാത്തുകളും സലാമുകളും ഒക്കെ പറയാനുള്ള മഹാസൗഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസികളായ ധാരാളം ആളുകളുണ്ട്. അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത്, അഭിവൃദ്ധി, ഐശ്വര്യങ്ങൾ, സ്ഥിരത കൊടുക്കല്ല. പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കു റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലികൾ നൽകു റഹ്മാനെ. മക്കളെ നന്നാക്കി തരണേ അല്ലാഹ്. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാഹ്. ദീനിനും സമൂഹത്തിനും സമുദായത്തിനും വീടിനും വീട്ടുകാർക്കുമൊക്കെ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളുടെ പഠനങ്ങളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. പുരോഗതി നൽകണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസങ്ങളിൽ പഠനങ്ങളിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. ഓർമ്മബുദ്ധിയും ഓർമ്മശക്തിയും അനുസരണയും ഒക്കെ ഉള്ള മക്കളാക്കി വളർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരണേ തമ്പുരാനെ. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകണേ അല്ലാഹ്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين.